Welcome to my channel Lit Chats. On the death of the late Earl of Rochester, enna Aphra Behn inde oru poem inde summary aanu ippa nammal samsaarikkan povundu. Appo ee oru poem ezhuthirikkunnathu Aphra Behn ennu parayna lady oru 1640 to 1689 kaalaghattathil jeevichirunna ഒരാളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് നമുക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഫീമെയിൽ ഇംഗ്ലീഷ് നോവലിസ്റ്റ് എന്നറിയപ്പെടുന്ന ലേഡിയാണ് ആഫ്ര ബെൻ. അപ്പം അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നുള്ള ഒരു സംഭവത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പേര് തന്നെയാണ് ആഫ്ര ബെൻ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഫീമെയിൽ ഇംഗ്ലീഷ് നോവലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബാക്കി പിന്നീട് വന്നിട്ടുള്ള പല റൈറ്റേഴ്സിനും ഫീമെയിൽ റൈറ്റേഴ്സിനെയും ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് അവരെ എൻകറേജ് ചെയ്തൊരു ഫാക്ടർ തന്നെയായിരിക്കും തീർച്ചയായിട്ടും ഈ ആഫ്ര ബെൻ. അപ്പോ ഈ ഒരു പോമില് നമ്മുടെ ആഫ്ര ബെൻ സംസാരിക്കുന്നത് ഏൾ ഓഫ് റോച്ചസ്റ്റർ ആയിട്ടുള്ള ജോൺ വിൽമോട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇവരെഴുതുന്ന ഒരു പോമാണ്. ഇതിപ്പോ ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. പക്ഷെ നമ്മുടെ ഈ ഏൾ എന്ന് നമ്മുടെ ഈ ജോൺ വിൽമോട്ട് എന്ന് പറയുന്ന വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. 33-ാമത്തെ വയസ്സിൽ മരിച്ചുപോയൊരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹം റോച്ചസ്റ്ററിന്റെ രണ്ടാമത്തെ ഏളായിരുന്നു. ആ ഒരു ടൈമിലെ റീസ്റ്റോറേഷൻ വിറ്റ്സിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക നോളജ് ഉള്ള അല്ലെങ്കിൽ ലേൺഡ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു നമ്മുടെ ജോൺ വിൽമോട്ട് എന്ന് പറയുന്ന ആള്. അതേപോലെ അദ്ദേഹത്തിന്റെ സറ്റയേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര സമയത്ത് ഒരുപാട് അലയൊലികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വർക്ക്സ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നൊരു പവർഫുൾ ഇംഗ്ലീഷ് സറ്റയറിസ്റ്റ് തന്നെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിലത്. അദ്ദേഹത്തിന്റെ ഫാദർ ഇതേപോലെ ഒരു ഏൾ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഫാദറിനെ സക്സീഡ് ചെയ്ത് 1658 മുതൽക്കാണ് ഇദ്ദേഹം ഏൾ ആയിട്ട് മാറിയത്. അതേപോലെ അദ്ദേഹത്തിന് ഒരുപാട് മിസ്ട്രസ്സുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള സംഭവങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ അദ്ദേഹം ഭയങ്കര ആൽക്കഹോളിക് ആയിരുന്നു, ഡ്രങ്കൺ ആയിരുന്നു. അതേപോലെ ഈ ഒരു കോർട്ടിൽ നിന്നും ഇദ്ദേഹത്തിന്റെ വയലൻസ് അങ്ങനത്തെ ഒരു സ്വഭാവം, ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ബിഹേവിയറൊക്കെ കാരണം ഒരുപാട് തവണ കോർട്ടിൽ നിന്നൊക്കെ ബാനിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്ട് വരുത്തിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ഈ ജോൺ വിൽമോട്ട് എന്ന് പറയുന്ന ഏൾ ഓഫ് റോച്ചസ്റ്റർ. അപ്പൊ അദ്ദേഹം ഒരു 33 ഏജിൽ 33-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കാനുണ്ടായത്. വെനറൽ ഡിസീസസും അതേപോലെ ആൽക്കഹോളിസം കൂടിയിട്ട് അങ്ങനത്തെ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് അസുഖങ്ങൾ ബാധിച്ചിട്ട് അവസാനം അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ 33-ാമത്തെ വയസ്സിൽ മരിച്ചു പോകാനുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന് മരണശേഷം നമ്മുടെ ആഫ്ര ബെൻ എഴുതുന്ന പോമാണിത്. അപ്പൊ നമ്മൾ പോമിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു നമ്മൾ സാധാരണ ഫസ്റ്റത്തെ ലൈൻസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സാധാരണ നമ്മുടെ പോയറ്റ്സ് ഒക്കെ എഴുതുമ്പോൾ ഫസ്റ്റ് ലൈനിൽ അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ടിൽ എന്ത് കൊണ്ടുവരും, മ്യൂസസിനെ കൊണ്ടുവരും. അവരുടെ ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ട് ഉള്ള രീതിയിൽ അവരെ കുറിച്ച് ഒരു രണ്ട് ലൈൻ എഴുതുന്ന ഒരു പതിവുണ്ട്. പക്ഷെ ഇവിടെയും മ്യൂസസിനെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതേസമയം എന്തിനാണ് അവരോട് പറയുന്നത്, അവരോട് മോൺ ചെയ്യാനാണ് പറയുന്നത്. പതിവ് വിപരീതമായിട്ടൊരു സാഡ് ആയിട്ടുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് അവരെ നിർബന്ധിക്കുന്നത്, നിങ്ങളുടെ അടുത്ത് മോൺ ചെയ്യൂ എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്, നമ്മുടെ ഈ ഏള് മരിച്ചതിനെ കുറിച്ച് ആ ഒരു സംഭവത്തിന് ശേഷം ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മോൺ ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പോ ഇവര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്, സ്ട്രഫോൺ എന്നൊരു ടേം അതിൽ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഈ ഏളിനെ കമ്പയർ ചെയ്യുന്ന സ്ട്രഫോൺ എന്ന് പറയുന്നൊരു ടേം. സ്ട്രഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു മീനിങ് എന്ന് പറയുമ്പോൾ ലെസ് ഫോർ ഷെപ്പേർഡ്സ് എന്നൊരു മീനിങ് ആണ് വരുന്നത്. ഇംഗ്ലീഷ് പാസ്ട്രൽ പോയട്രിയിൽ അങ്ങനെ മീനിങ് ആണ് വരുന്നത്. അതേസമയം നമ്മുടെ ഈ പാസ്ട്രൽ പോയട്രീസ് അതിന്റെ ഒരു ട്രഡീഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാറ്റിനെയും അല്ലെങ്കിൽ എല്ലാ ക്യാരക്ടേഴ്സിനെയും മിക്കവാറും പോസിറ്റീവ് ആസ്പെക്ടിൽ കൂടെ കാണിക്കുന്ന ഒരു സ്വഭാവം എന്തിനുണ്ട്, പാസ്ട്രൽ ട്രഡീഷനിൽ ഉണ്ട്. അപ്പോൾ അതിലെല്ലാവരും ഭയങ്കര പ്യുവർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര നല്ല നേച്ചറിലുള്ള നല്ല ബിഹേവിയറുള്ള അങ്ങനത്തെ കാണിക്കുക, അല്ലാണ്ട് മോശമായിട്ട് വിക്കടായിട്ടുള്ള ഒരു പോഷൺ അധികം അവർ കാണിക്കാറില്ല എന്നാ പറയുന്നത്. അപ്പോൾ അതേസമയം നമ്മൾ ഈ ഒരു ടേം സ്ട്രഫോൺ എന്ന് പറയുന്ന ടേം നമ്മുടെ ഈ ഏളിന് ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം അത് ആപ്റ്റ് ആണോ എന്നുള്ളത്. നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറഞ്ഞു അദ്ദേഹം ഭയങ്കര ഡ്രങ്കൺ ആൽക്കഹോളിക് ആയിരുന്നു, കുറെ മിസ്ട്രസ്സുകൾ ഉണ്ടായിരുന്നു, അതേപോലെ ബിഹേവിയർ ഒന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഒരുപാട് ബാനിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആലോചിക്കണം ഈ ഒരു ടേം ഇവിടെ എത്രത്തോളം ഒരു ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ ടീച്ചറിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു പോമിലുടനീളം അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. പോമിലുടനീളം അദ്ദേഹത്തെ പോസിറ്റീവായിട്ട് ഗ്രേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒറിജിനൽ ലൈഫ് നോക്കുകയാണെങ്കിൽ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അപ്പോൾ ഇതില് നമ്മുടെ പോയിറ്റ്സ് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഏർലി ഡെത്തിനെ കുറിച്ചൊക്കെ ഫസ്റ്റ് സെക്ഷനിൽ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഫ്ലഡ് സോ ഫാസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവർ പറയുന്നത് എന്താണ്, ഇനി ഒരിക്കലും ആ ഒരു ഡെത്തിന്റെ ഇറ്റേണൽ നൈറ്റിൽ നിന്നും അദ്ദേഹത്തിന് എഴുന്നേറ്റ് വരാൻ സാധിക്കില്ല, അദ്ദേഹം എന്നേക്കുമായിട്ട് മരിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം അവരോട് പറയുന്നുണ്ട്. അതേപോലെ പിന്നെ അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ പോകണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പരിശാദൊക്കെയും നെഗറ്റീവ് ഓപ്പോസിറ്റ് ആണ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ നിന്നും. എന്തായാലും ഇതിൽ ഇവിടെ പറയുന്നത് എന്താണ്, അദ്ദേഹം ഭയങ്കര വിട്ടിയാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ബ്യൂട്ടിഫുൾ ആ സംഭവങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതേപോലെ അദ്ദേഹത്തിന്റെ ഒരു കഴിവ് വെച്ച് അദ്ദേഹം പോയട്രി, ലവ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഇംപ്രൂവ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്, എന്തിനു വേൾഡിനെ വരെ ഇംപ്രൂവ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അവർ ആരായിട്ട് കമ്പയർ ചെയ്യുന്നത്, ഗോഡുമായിട്ട് വരെ നമ്മുടെ പോയട്ടേഴ്സ് അദ്ദേഹത്തെ കമ്പയർ ചെയ്യുന്നു, അത്രയും ഗ്രേറ്റ് ആയ ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ കമ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട് അവർക്ക് അദ്ദേഹത്തിന് ഒരു ഗ്ലോറിയസ് നെയിം ഉണ്ടായിരുന്നു, ഒരു പ്രൈഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം എന്തായി, നഷ്ടപ്പെട്ടു, അദ്ദേഹം മരിച്ചതുകൂടി എല്ലാം പോയി എന്നുള്ള രീതിയിലാണ് ആ ഒരു സെക്ഷൻ അവസാനിക്കുന്നത്. പിന്നെ അടുത്ത സെക്ഷനിൽ വീണ്ടും നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ ആ സെയിം ലൈൻസ് വെച്ചിട്ട് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, മോൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന ആ ഒരു ലൈൻസ് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ പറയുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷം ഞങ്ങളൊക്കെ അൺഇൻസ്പയർഡ് ആയി, ഇത്രയും കാലം ഞങ്ങളെ ഇൻസ്പയർ ചെയ്തിരുന്നത് അദ്ദേഹമായിരുന്നു, പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ ആ ഇൻസ്പിറേഷൻ നഷ്ടപ്പെട്ടു. അദ്ദേഹം എന്ന് പറയുന്നത് അത്രയും ജീനിയസ് ആണ്, എന്തിനു വേണ്ടിയിട്ട് സൗളിനും വേർഡ്സിനും എല്ലാം തീമും സെൻസും ഒക്കെ കൊടുക്കാൻ കഴിവുള്ള അത്രയും ജീനിയസ് ആയിട്ടുള്ള ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം, പക്ഷെ ഇപ്പൊ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ ടോംബിൽ ബറി ചെയ്യപ്പെട്ടു. അതേപോലെ അദ്ദേഹത്തിന്റെ മരണശേഷം എന്ത് സംഭവിച്ചു, സറ്റയേഴ്സിനൊക്കെ അതിന്റെ ഒരു മാസ്റ്ററിനെ, അതിനെ അത്രയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു, അതുകൊണ്ട് തന്നെ സറ്റയേഴ്സിനൊക്കെ അതിന്റെ ഒരു മാസ്റ്ററിനെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അത്രയും ബോൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജെൻജൽ ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോ പോയത് എന്നൊക്കെയാണ് ആ ഒരു അടുത്ത സെക്ഷനിൽ പറയുന്നത്. പിന്നെ അടുത്ത നെക്സ്റ്റ് സെക്ഷനിലേക്ക് വരുമ്പോ മോൺ ചെയ്യാൻ വേണ്ടി തന്നെ പറയുന്നത്, പക്ഷെ ഇവിടെ മ്യൂസിനോടല്ല പറയുന്നത്, ഫസ്റ്റ് പറയുന്നത് യൂത്ത്സിനോടാണ് പറയുന്നത്. അപ്പൊ യൂത്ത് എന്ന് പറയുന്നത് ഇവിടെ യങ് മെൻ ഓഫ് കോട്ട് ആയിരിക്കും, കോട്ടിലുള്ള യങ് മെൻ ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നവരായിരിക്കാം, അങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവരടുത്ത് നമ്മുടെ പോയറ്റ്സ് പറയാണ് നിങ്ങളുടെ അവസാനത്തെ ക്രിട്ടിക്കും എന്ത് ചെയ്തു, മരണപ്പെട്ടു. ഇവര് ചെയ്യുന്ന കാര്യങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു, അദ്ദേഹത്തിന്റെ ആ ബിഹേവിയറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇനി എന്താണ് അങ്ങനെ ഒരാൾ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാനില്ല, അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ എന്നിരുന്നാലും നിങ്ങൾ എന്ത് ചെയ്യൂ, അദ്ദേഹത്തിന്റെ മരണത്തിന് മോൺ ചെയ്യൂ എന്ന് അവരോട് പറയുന്നു. പിന്നെ അടുത്തത് അതിന്റെ കൂടെ തന്നെ വേറെ ആരോടാണ് മോൺ ചെയ്യാൻ പറയുന്നത്, ബ്യൂട്ടീസിനോട് മോൺ ചെയ്യാൻ പറയുന്നത്. ബ്യൂട്ടീസ് എന്ന് പറയുമ്പോൾ ആരായിരിക്കും, കോർട്ടിലുള്ള വിമൻ ആയിട്ടുള്ള ആളുകളെ കുറിച്ച് തന്നെയായിരിക്കും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന് കുറെ മിസ്ട്രസ്സുകൾ ഉണ്ടായിരുന്നു, കുറെ റൊമാൻറ്റിക് റിലേഷൻഷിപ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സംഭവത്തിനാണ് ഇവിടെ ബ്യൂട്ടീസ് എന്നുള്ള സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പറയാണ് നമ്മുടെ പോയിട്ടേഴ്സ് പറയാണ് നിങ്ങളെയാണ് അദ്ദേഹം എപ്പോഴും അഡോർ ചെയ്തിരുന്നു, നിങ്ങളെ എല്ലാ സമയത്തും ഇങ്ങനെ പ്രൈസ് ചെയ്തിരുന്ന പുകഴ്ത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, അതായത് ഒരു ഫീമെയിൽസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് കാണിക്കുന്നത്, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അദ്ദേഹമാണ് ഇപ്പൊ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ് നിങ്ങളും അദ്ദേഹത്തിന് വേണ്ടി മോൺ ചെയ്യൂ എന്ന് ഈ ബ്യൂട്ടീസിനോട് പറയാണ്. പിന്നെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ആ ലുക്കിനെ കുറിച്ച്, റൈറ്റിങ്ങിനെ കുറിച്ച്, ഫാഷൻ, ലവ്, അതേപോലെ അദ്ദേഹത്തിന്റെ സംസാരം, അങ്ങനെ എല്ലാത്തിനെ കുറിച്ചും ഒന്ന് റീകോൾ ചെയ്യുകയാണ്. അതേപോലെ പിന്നീട് അവർ പറയുന്നത് അദ്ദേഹത്തിന്റെ സൗൾ എന്ന് പറയുന്നത് അത്രത്തോളം സോഫ്റ്റും അതേപോലെ ചാമിങ്ങും ഒക്കെ ആയിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു പുറമെയുള്ള ഒരു ഫിസിക്കൽ ലുക്ക് പോലെ തന്നെ അത്രയും ചാമിങ്ങും അത്രയും സോഫ്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരു ആത്മാവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളിപ്പോ ആരോട് മേ ബി ഈ ഒരു ബ്യൂട്ടീസിനോടായിരിക്കാം പിന്നീട് പറയുന്നത്, അവരടുത്ത് പറയാണ് അദ്ദേഹത്തിന് ധരിക്കാനുള്ള ഓർണമെന്റ്സ് കൊണ്ടുവരും, എങ്ങനത്തെ ഓർണമെന്റ്സ് കൊണ്ടുവരുന്ന പറയുന്നത്, ഇറ്റേണൽ ഫ്ലവേഴ്സ് കൊണ്ട്, ഒരിക്കലും വാടാത്ത നശിക്കാത്ത പൂക്കൾ കൊണ്ടുള്ള ഓർണമെന്റ്സ് കൊണ്ടുവരൂ എന്ന് പറയാണ്. എന്നിട്ട് പിന്നെ എന്താ പറയുന്ന, ഗേ പീപ്പിളിനെയും അതേപോലെ യങ് പീപ്പിളിനെയും അങ്ങനത്തെ യങ് ആയിട്ടുള്ള ആളുകളെയൊക്കെ അദ്ദേഹത്തിന്റെ ഗ്രേവിയിലേക്ക് കൊണ്ടുവരുതോ, ഇതൊക്കെ എന്തിനാണ് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ഗ്രേസിനെ കുറിച്ച്, ഗ്രേറ്റ്നെസിനെ കുറിച്ച് അതൊക്കെ പറയുന്നുണ്ട്. വീണ്ടും എന്തു പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്ന, നമ്മുടെ ഈ ബ്യൂട്ടീസിനോട് മോൺ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഒരു സെക്ഷനും തീരുന്നത്. അടുത്ത സെക്ഷൻ ആവുമ്പോ വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോട് ഇതേപോലെ മോൺ ചെയ്യാൻ വേണ്ടി തന്നെ പറയുന്നത്, പക്ഷെ അവിടെ പറയുന്നത് ലിറ്റിൽ ഗോഡ്സ് ഓഫ് ലവ് എന്നാ പറയുന്നത്, ലിറ്റിൽ ഗോഡ്സ് ഓഫ് ലവിനോടാണ് ഈ പ്രാവശ്യം മോൺ ചെയ്യാൻ പറയുന്നത്. ഇപ്പൊ ലിറ്റിൽ ഗോഡ്സ് ഓഫ് ലവ് എന്ന് പറയുമ്പോൾ ക്യൂപിഡ് അല്ലെങ്കിൽ ഇറോസ് എന്നൊക്കെ പറയുന്ന ഗോഡ് ഓഫ് ലവ് എന്ന, നമ്മൾ ആക്ച്വലി അത്
ഒരു നമ്മൾ ഈ ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു ചിറകൊക്കെയുള്ള മാലാക്കെ പോലെയുള്ള ഒരു ബോയാണ്, ഒരു കുഞ്ഞു കുട്ടിയാണ്, ഒരു ബോയാണ്. അവർക്ക് രണ്ട് ചിറകൊക്കെ ഉണ്ടാവും, അതേപോലെ കയ്യിലൊരു അമ്പും വില്ലും ഒക്കെ ആയിട്ട് നമ്മള് ഫിലിംസിലൊക്കെ, റമോ ഫിലിമിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സംഭവം, ആ ഒരു കൺസെപ്റ്റാണ്. അതിങ്ങനെ അമ്പ് എഴുത് വിടുന്ന ഒരു ലവ് സംഭവം ഉദ്ദേശിക്കാനാണ് വേണ്ടിയിട്ട്, ആ ഒരു ഹാർട്ടിനെ തുളച്ചു പോകുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് ഇവിടെ ലിറ്റിൽ ഗോഡ്സ് ഓഫ് ലവ് എന്ന് പറയുന്നത്. അപ്പൊ അവരോടും എന്ത് പറയാണ്, മോൺ ചെയ്യാൻ വേണ്ടി പറയാണ്. പക്ഷെ ഇപ്പൊ ആ ഒരു ആ സിറ്റുവേഷൻ മാറിയതിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഇത്രയും കാലം അവരുടെ ആരോസ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുൾ ആയിരുന്നു, അവർക്ക് എന്തിനു ഹാർട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലവ് എന്നുള്ള സംഭവം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ ഫിലിമിലൊക്കെ അത് വരുന്ന അവരവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാതെ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് അവരടുത്ത് പറയുകയാണ്, നിങ്ങളുടെ ആരോസിന് ഇത്രയും കാലം ആ ഒരു പവർ ഉണ്ടായിരുന്നു, ഹാർട്ടിനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള പവർ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്ത് ചെയ്ത് അതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പം അത് ഒരു പവറും ഇല്ലാത്ത യൂസ്ലെസ് ടോയ് ആയി മാറി, വെറും കളിപ്പാട്ടം. കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ അതിനത്രയും പവറൊന്നും ഇല്ലല്ലോ, വെറും ജസ്റ്റ് ഒരു സംഭവമല്ല. അപ്പം അങ്ങനെ വെറും ഒരു ടോയ് ആയിട്ട്, യൂസ്ലെസ് ടോയ് ആയിട്ട് ഇപ്പൊ അതൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട്? നമ്മുടെ ഈ ഏളിന്റെ മരണം കൊണ്ടാണെന്നാണ് ഇവര് പറയുന്നത്. അതിന്റെ എല്ലാ പവേഴ്സും അതേപോലെ എല്ലാ കുസൃതികളും മിസ്റ്റീവ്സ് അങ്ങനെ എല്ലാ സംഭവങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതേപോലെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ, അതേപോലെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ, ലൈറ്റ്സ്, ഇവയൊക്കെ എന്താണ്, ഇവയൊക്കെയാണ് ഇത്രയും കാലം നിങ്ങളെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അതൊന്നും ഇല്ല, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു, നിങ്ങളുടെ എല്ലാ ഇൻസ്പിറേഷൻസും നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് ഈ ഗോഡ്സ് ഓഫ് ലവനോട് പറയുകയാണ്. പിന്നെ അവർ പറയാണ്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം എല്ലാം പെയിൽ ആൻഡ് കോൾഡ് ആയി മാറിക്കഴിഞ്ഞു, എല്ലാം ഒരു പാസീവ് ആയി മാറിക്കഴിഞ്ഞു, എല്ലാത്തിനും അതിന്റെ ഒരു സത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്ന് പറയുന്ന അത്രയും ഹംബ്ലസ്റ്റ് ആയിട്ടുള്ള ഡിവൈൻ ആയിട്ടുള്ള പേഴ്സൺ ആണ്, അങ്ങനത്തെ ഒരാളാണ് ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ അപ്പൊക്കെ എന്താണ് ഇതൊക്കെ പറയുമ്പോൾ, നമ്മുടെ പോയറ്റിസ് ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ ലിറ്റിൽ ഗോഡ്സ് അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങുകയാണ്. കയ്യിൽ മുഖം കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ തേങ്ങി കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇവര് നമ്മുടെ പോയറ്റിസ് പറയാണ്, നിങ്ങളിപ്പോൾ കരയുന്നതിന് പകരം എന്ത് ചെയ്യാനാ പറഞ്ഞു, നിങ്ങളുടെ ആ വിങ്സ് അദ്ദേഹത്തിന്റെ ആ ഒരു ഷ്രൈൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ടോംബിന് ചുറ്റും നിങ്ങളുടെ ആ വിങ്സ് സ്പ്രെഡ് ചെയ്ത് നിൽക്കൂ, അല്ലാണ്ട് വെറുതെ അങ്ങനെ കരഞ്ഞിരിക്കുന്നതിന് പകരം അങ്ങനെ ചെയ്യൂ. അതേപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ആരോസ് ഉണ്ടല്ലോ, ഈ ഗോഡ്സിന്റെ ഈ ആരോസ് യൂസ് ചെയ്തിട്ട് ഫ്ലവേഴ്സിന് പകരം അവരുടെ ആ ഒരു ടോംബിന് ചുറ്റും അത് സ്പ്രെഡ് ചെയ്യൂ എന്നൊക്കെയാണ് അദ്ദേഹത്തിനോടുള്ള ഒരു ബഹുമാനം, സ്നേഹം, ആദരവൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ചെയ്യൂ എന്ന് പറയും. വീണ്ടും അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്, അവരടുത്ത് മോൺ ചെയ്യാൻ വേണ്ടി തന്നെ പറഞ്ഞിട്ട് ആ ഒരു സെക്ഷൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അടുത്ത സെക്ഷൻ ആകുമ്പോൾ പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രശസ്തി, അത്രയും ലാർജ് ആയിട്ടുള്ള പ്രശസ്തിയൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് ആയുസ് എന്താണ്, ഭയങ്കര ഷോർട്ടായി പോയി. പിന്നെ അദ്ദേഹത്തിനെ കമ്പയർ ചെയ്യുന്നത് ലുക്രേഷ്യസ് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ലുക്രേഷ്യസ് എന്ന് പറയുന്നത് ഒരു റോമൻ പോയറ്റ് ആൻഡ് ഫിലോസഫർ ആണ്. അദ്ദേഹം ഇതേപോലെ തന്നെ ഇതേ ഒരു 44 ഏജ് ഒക്കെ ആയപ്പോഴേക്കും മരിച്ചുപോയ, പെട്ടെന്ന് തന്നെ മരിച്ചുപോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് എല്ലാറ്റിനും, ലോകത്തുള്ള എല്ലാറ്റിനും, മല, പുഴ, അങ്ങനെ എന്ത് സംഭവം, പ്രകൃതിയിലുള്ള എന്ത് സംഭവത്തിനും നാശമുണ്ട്, എന്തും ഒരു കാലത്ത് ഡീകേ ആവും എന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹമായിട്ടാണ് കമ്പയർ, രണ്ടുപേരും എന്താണ് ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചുപോയവരാണ്. അപ്പൊ അദ്ദേഹമായിട്ടാണ് ഇവിടെ കമ്പയർ ചെയ്യുന്നത്. പിന്നെ എന്താണ് റോസസിനെ കുറിച്ച് പറയുന്നുണ്ട്, അതിന്റെ ആ ഒരു ഫ്രേഗ്രൻസ് ഒക്കെ നഷ്ടപ്പെട്ട്, അതേപോലെ അതിന്റെ ഇതളകളൊക്കെ കൊഴിഞ്ഞ് പതുക്കെ നശിച്ചു പോകുന്ന ഒരു റോസിനെ കുറിച്ചൊക്കെ അവിടെ പറയുന്നത്. അതൊക്കെ മിക്കവാറും ഇദ്ദേഹത്തിനെ വെച്ച് കമ്പയർ ചെയ്യുക തന്നെയാണ്. അപ്പോ ഇവര് പറയാണ് ആ റോസസിന്റെ ആ ചെതറി വീണ് കിടക്കുന്ന, നശിക്കാൻ പോകുന്ന ലീവ്സ്, ആ ഒരു ഇതളുകള് എന്ത് പറയുന്നു എന്നാ പറയുന്നത്, നമ്മൾ ഒന്നിച്ചു നിന്നിരുന്ന സമയത്ത്, നമ്മൾ കംപ്ലീറ്റ് ആയി നിന്നിരുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് ആ ഒരു ഇതളുകൾ, ഇപ്പൊ വെവ്വേറെ വീണ് കിടക്കുന്ന ഇതളുകൾ പറയുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ ഇവര് പറയുന്ന, നമ്മുടെ പോയറ്റിസ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഭയങ്കര വെൽ നോൺ ആയിരുന്നു, ഭയങ്കര ഫേമസ് ആയിരുന്നു, റോമൻ എംപയറിൽ തന്നെ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അതിൽ പറയുന്നൊരു കാര്യം, അഗസ്റ്റസിന് വരെ അത്രയും സ്നേഹമുള്ള അല്ലെങ്കിൽ അത്രയും ബന്ധമുള്ള, അല്ലെങ്കിൽ ആ സമയത്ത് അത്ര അഗസ്റ്റസിന്റെ ടൈമിൽ ഒരു അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ആക്ച്വലി നമ്മൾ ആലോചിക്കേണ്ടത് അഗസ്റ്റസ് എന്ന് പറയുന്നത് ഫസ്റ്റ് റോമൻ എംപയർ ആണ്. അദ്ദേഹം ജീവിച്ചിരുന്നത് BC കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. നമ്മുടെ ഈ ഏള് ജീവിച്ചിരുന്നത് 1650s ടൈമിലാണ് ജീവിച്ചിരുന്നത്. അപ്പോ എന്തായാലും അഗസ്റ്റസ് ഒക്കെ മരിച്ച എത്ര കാലത്തിന് ശേഷമാണ് ഇദ്ദേഹം ജനിച്ചിട്ട് തന്നെയുള്ളത്. അപ്പൊ എന്തായാലും അഗസ്റ്റസിന് ഇദ്ദേഹത്തിനെ അറിയാനുള്ള ചാൻസും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇതൊരു എക്സാജറേഷൻ, അത്രയും ഫേമസ് ആണ്, അന്ന് മുതൽക്കേ അദ്ദേഹം ഫേമസ് ആണ് എന്നൊക്കെ പറയുന്നത്.
പറയാൻ വേണ്ടിയിട്ടൊന്ന് എക്സാജറേറ്റഡ് ആയിട്ട് പറഞ്ഞതായിരിക്കും. പിന്നെ പറയുന്നുണ്ട് റോയൽ ജഡ്ജ് ഇവർക്ക് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഓർമ്മകൾ ഇമ്മോർട്ടൽ ആക്കാൻ വേണ്ടിയിട്ട് ടെമ്പിൾസ് ബിൽഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ലവിന്റെ കാര്യത്തിലാണെങ്കിലും വേഴ്സിന്റെ കാര്യത്തിൽ അങ്ങനെ എല്ലാ സംഭവങ്ങളിലും അദ്ദേഹം എന്താണ് ഫേമസ് ആണ്, അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് എന്ന് പറയുന്നുണ്ട്. കൂടെ തന്നെ ഈ അദ്ദേഹത്തിന്റെ മരണശേഷം എന്ത് പറഞ്ഞിട്ടാണ് ഈ പോയം അവസാനിപ്പിക്കുന്നത്, അദ്ദേഹത്തിന്റെ മരണശേഷം എൻറ്റയർ വേൾഡ് അൺഹാപ്പി ആയി പോയി, അത്രയും വലിയൊരു നഷ്ടമായതുകൊണ്ട് അൺഹാപ്പി ആയി പോയി എന്നാണ് പറയുന്നത്. അപ്പോ അവസാനിപ്പിക്കുന്നത് ആ ഒരു അൺഹാപ്പി ആയിട്ടുള്ള എൻറ്റയർ വേൾഡിനോട് തന്നെ മോൺ ചെയ്യൂ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ പോയറ്റസ് ഈ പോം അവസാനിപ്പിക്കുന്നത്. അപ്പോ എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു.